പ്രിയമുള്ളവരെ, ഈ എട്ട് നോമ്പിൻ്റെ കാലത്ത് പരിശുദ്ധ അമ്മയെക്കുറിച്ചാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്. ആ അമ്മയെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്ക് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം പരിശുദ്ധരാജ്ഞി എത്രയും നല്ല മാതാവ് എന്ന പ്രാർത്ഥനകളൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. നിരന്തരം അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത അമ്മയാണ്. ഈ പ്രവാസത്തിന് ശേഷം ഈശോയെ കാണിച്ചു തരാൻ ഞങ്ങളെ കാണിച്ചു തരണമേ എന്ന് നമ്മൾ പരിശുദ്ധമായിട്ട് പ്രാർത്ഥിക്കുന്നു. അത്രമാത്രം അമ്മ നമ്മയിൽ നമ്മൾ ആശ്രയിക്കണം. അമ്മയ്ക്ക് അത്രമാത്രം ഒരു ആഴമായ സമർപ്പണം സ്വർഗത്തിൽ നടത്തിയ, ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു സമർപ്പണം നടത്തിയ വ്യക്തിയാണ് പരിശുദ്ധ അമ്മ എന്ന് നമുക്കറിയാം. അമ്മയുടെ സമർപ്പണത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് അമ്മയുടെ അന്ന് ദൈവമേ വന്ന രക്ഷാകര കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വർഷങ്ങൾക്ക് ശേഷം പ്രിൻസ് എന്ന് പറയുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ നമ്മുടെ കാലഘട്ടം നമ്മുടെ ഓരോരുത്തരുടെയും മുഖങ്ങൾ അമ്മ കണ്ടുകൊണ്ട്, നമ്മളെ കൂടി കണ്ടുകൊണ്ട് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടും കൂടിയാണ് അമ്മ ഈ രക്ഷാകര പദ്ധതിക്ക് വേണ്ടി യെസ് പറയുന്നത്. അമ്മ യെസ് പറയുക എന്ന് പറയാൻ നമുക്കറിയാം, ഒരു വിവാഹപ്രായം കഴിഞ്ഞ് അങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും അവിടെ മാറി മറയാണ് ചെയ്യുന്നത്. സ്വന്തം വീടൊക്കെ വിട്ടുപോകുന്നൊരവസ്ഥ, ക്ലേശങ്ങളും ദുരിതങ്ങളൊക്കെ അനുഭവിക്കാൻ അമ്മ നമ്മെ പ്രതി യെസ് പറയണം. അവിടെ പ്രിൻസ് എന്ന് പറയുന്ന എന്നെ പ്രതി അമ്മ യെസ് പറയണം. അപ്പോൾ ഒരു കാരണവശാലും എനിക്ക് അമ്മയെ നിന്ദിക്കാനോ അമ്മയോട് ചേർന്ന് നിൽക്കാതിരിക്കാനോ സാധിക്കില്ല. കാരണം അത്രമാത്രം എനിക്ക് വേണ്ടിയിട്ട് വില കൊടുത്ത ഒരു വ്യക്തിയാണ് ഈശോ. കഴിഞ്ഞ അത്രമാത്രം സ്വർഗത്തിന് വില കൊടുത്ത ഒരു വ്യക്തിയാണ് പരിശുദ്ധമ്മ. അപ്പം അതുകൊണ്ട് തന്നെ അമ്മയുടെ മധ്യസ്ഥം എന്ന് പറയുന്നത് നമുക്കറിയാം സ്വർഗത്തിൽ അത്രമാത്രം ശക്തമാണ് അമ്മയുടെ മധ്യസ്ഥം. ഞാൻ ഒരു വലിയ പ്രാർത്ഥനക്കാരന്, മരിയം ഭക്തിയൊന്നും ഇല്ലാത്ത ആളായിരുന്നു. ഒരു കൗൺസിലിങ്ങിലൂടെയാണ് ഞാൻ പരിശുദ്ധമ്മ എന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യം എനിക്ക് അവിടെ നിന്ന് കിട്ടി. ഞാൻ ഒട്ടും പ്രാർത്ഥിക്കാറില്ലായിരുന്നു അമ്മോട്. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കാതിരിക്കുന്ന ഒരു എന്നെ പോലും അമ്മ ഇത്രമാത്രം കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥിക്കുന്നവരുടെയൊക്കെ അവരെ എന്തുമാത്രം അമ്മ സ്നേഹിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഞാൻ ജപമാല പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള കുറേ അനുഭവങ്ങളുണ്ടായി. അതിൽ ഒരു പ്രത്യേകം എടുത്തു പറഞ്ഞ, ഞങ്ങളുടെ നാടിനെ തന്നെ അളക്കി മറിച്ചിട്ടുള്ള ഒരു അനുഭവം, ഞങ്ങൾ വോളിബോൾ കളിക്കുന്നവരാണ്. അപ്പം ഞങ്ങൾ അവിടെ ജപമാല ഞങ്ങൾ തുടങ്ങി ഗ്രോട്ടയിൽ. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ കുറേ യുവജനങ്ങൾ വോളിബോൾ കളിക്കേണ്ടി പള്ളിയുടെ ബാക്കിൽ. അവരെ പോയിട്ട് ഞങ്ങൾ ക്ഷണിച്ചു കൊന്തയ്ക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ അവർ വരില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുമ്പോൾ അവർ ഒരു തന്ത്രം പ്രയോഗിച്ചു. അവർ പറഞ്ഞു ഈ വരുന്ന പഞ്ചായത്ത് മേളയ്ക്ക്, ഒരാഴ്ച കഴിഞ്ഞ പഞ്ചായത്ത് മേളയ്ക്ക് നമ്മുടെ ടീം അവിടുത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു വലിയൊരു ടീമുണ്ട്, ഒരിക്കലും ഒരാൾക്കും തോൽപ്പിക്കാൻ പറ്റില്ല, അവരാണ് എല്ലാ കൊല്ലം കപ്പടിക്കുന്നത്, അവരെ നമ്മൾ തോൽപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ജപമാലയ്ക്ക് വരാം, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞാൽ അവർ വെല്ലുവിളി ആക്കിയിട്ട് ഞങ്ങളോട് പറഞ്ഞു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അത് ഇങ്ങോട്ട് ഹൃദയത്തിൽ ഏറ്റെടുത്തു. ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചു. മാതാവ് ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്, പക്ഷേ അമ്മയിൽ ഞങ്ങൾ ആശ്രയിച്ച് പ്രാർത്ഥിക്കുകയാണ് ഈ ജനങ്ങളൊക്കെ ഈ ജപമാലയ്ക്ക് വരണം, അമ്മ ഒരു അത്ഭുതം പ്രവർത്തിക്കണം. അങ്ങനെ ആ ടൂർണമെൻ്റ് വന്നു, ആ പഞ്ചായത്ത് മേള വന്നു. അതിൽ ഞങ്ങൾ അവിടെ അപ്പുറത്ത് മാറി നിന്ന് എല്ലാ ജനങ്ങളും കാണലേ അന്ന്, അങ്ങനെ ഒരു ധീരത ഞങ്ങൾക്ക് കിട്ടി. അവിടെ മുട്ടുകുത്തി നിന്നിട്ട് ഞങ്ങൾ കൈ വിരിച്ച് പിടിച്ച് ജപമാല ചൊല്ലി ആളുകളൊക്കെ ഞങ്ങളെ കളിയാക്കി മധ്യസ്ഥപ്രാർത്ഥന നടത്തണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്തുണ്ടായിരുന്നുണ്ടെങ്കിൽ മൂന്ന് ഗെയിമും ഞങ്ങൾ ജയിച്ചു, വളരെ അത്ഭുതകരമായി ജയിച്ച്. അന്ന് അതിൻ്റെ ഒരു ആഹ്ലാദ പ്രകടനം നടന്നു ഞങ്ങളുടെ നാട്ടിൽ. സത്യം പറഞ്ഞാൽ ആഹ്ലാദ പ്രകടനം ഒരു പരിശുദ്ധ അമ്മയുടെ ഒരു പ്രദക്ഷിണമായിട്ട് മാറി എന്നുള്ളതാണ്. ടെമ്പിളുകളിലെ ആൾക്കാരുകളും യുവജനങ്ങളൊക്കെ കയറി പരിശുദ്ധ മാതാവിന് ജയ് വിളിച്ച്, അമലോത്ഭവ മാതാവിന് ജയ് വിളിച്ച്, യേശുവിൻ്റെ അമ്മയ്ക്ക് ജയ് വിളിച്ച്, അങ്ങനെ ആ നാട് മൊത്തം ഒരു മരിയം പ്രദക്ഷിണം നടന്നു. ഈ യുവജനങ്ങൾ കുറേ കാലങ്ങൾ ഞങ്ങളുടെ ക്രോട്ടയിൽ വന്ന് ഞങ്ങളുടെ ഒപ്പത്തിൽ നിന്ന് പ്രാർത്ഥിക്കാനും ഒത്തിരി ദൈവാനുഭവങ്ങളും അതുപോലെ കുറേ പേർ ധ്യാനത്തിന് പോകാനും മാനസാന്തരം ഉണ്ടാകാനും ഒക്കെ കുറേ പേർക്ക് ജോലി കിട്ടാനും ഒക്കെ ഇടയായിട്ട് മാറി. അങ്ങനെ വലിയൊരു അത്ഭുതം അവിടെ നടന്നതായിട്ട് ഓർക്കുകയാണ്. പിന്നെ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ നമുക്കറിയാം നമ്മുടെ ഈ അവസാന സമയങ്ങളിൽ, യുഗാന്ത്യ സമയങ്ങളിൽ നമ്മൾ ഒരുക്കാനായിട്ട് വരുന്നത് പരിശുദ്ധ അമ്മയാണെന്ന് നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഏകദേശം അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടമാണെന്നാണ് പറയുന്നതല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ അമ്മയോട് ചേർന്ന് നിൽക്കുക. നമുക്കറിയാം നമ്മുടെ ഭവനത്തിൽ, വീട്ടിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ അമ്മയാണ്, നമ്മുടെ വളർത്തമ്മ, നമ്മുടെ പെറ്റമ്മയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരുക്കി നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് വിടുന്നതെങ്കിൽ സ്വർഗീയ ഭവനമായ നമ്മുടെ യഥാർത്ഥ ഭവനത്തിലേക്ക് നമ്മൾ ഒരുക്കുന്നത് നമ്മുടെ പരിശുദ്ധ അമ്മയാണ്. അതുകൊണ്ട് തന്നെ അമ്മയുടെ ഒത്തിരി പ്രത്യക്ഷീകരണങ്ങൾ, വിമല ഹൃദയ പ്രതിഷ്ഠകൾ എല്ലാം ഈ കാലഘട്ടത്തിൽ ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെല്ലാവരും അമ്മയിലേക്ക് ആശ്രയിച്ച് കൂടുതൽ നിൽക്കുക, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെ അമ്മയിലേക്ക് അടുപ്പിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ പരിശുദ്ധ അമ്മ വഴി സ്വർഗീയ ഭവനത്തിലേക്ക്, നിത്യരക്ഷയിലേക്ക്, നിത്യജീവനിലേക്ക് പ്രവേശിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.